അഭയകേസിലെ പ്രതികളുടെ നാർക്കോ പരിശോധനയുടെ സിഡികൾ പുറത്തുവന്നു. അഭയയുടെ കൊലപാതകത്തിൽ തങ്ങൾക്കുള്ള പങ്കിനെപ്പറ്റി മൂന്ന് പ്രതികളും നാർക്കോ പരിശോധനയിൽ വിശദമായി പറയുന്നുണ്ട്. സിബിഐയുടെ കണ്ടെത്തലുകളെ പൂർണ്ണമായി സാധൂകരിക്കുന്ന തരത്തിലാണ് ബാംഗ്ലൂരിലെ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലെ മൊഴി. ഫാദർ ജോസ് പുത്രികയിൽ, ഫാദർ തോമസ് കോട്ടൂർ, സിസ്റ്റർ സെഫി എന്നിവരെയാണ് സിബിഐ നാർക്കോ പരിശോധനയ്ക്ക് വിധേയരാക്കിയത്. രണ്ടര മണിക്കൂർ നീളുന്ന മൊഴിയിൽ കൊലപാതക ദിവസം എന്താണ് സംഭവിച്ചതെന്ന് മൂവരും വിശദീകരിക്കുന്നുണ്ട്. ഏതാണ്ട് സമാനമായ രീതിയിലുള്ള വിശദീകരണങ്ങളാണ് മൂവരും നൽകുന്നത്. അഭയയെ തലക്കടിച്ച് കൊന്നശേഷം കിണറ്റിലിടുകയായിരുന്നുവെന്ന് പ്രതികൾ സമ്മതിക്കുന്നു. സംഭവ ദിവസം കോൺവെന്റിൽ ഫാദർ ജോസ് പുത്രികയിലും ഫാദർ തോമസ് കോട്ടൂരും എത്തിയപ്പോൾ അടുക്കളവാതിൽ തുറന്നുകൊടുത്തത് താനായിരുന്നുവെന്ന് സിസ്റ്റർ സെഫിയുടെ മൊഴിയിൽ പറയുന്നു. രണ്ടുപേരുമായും തനിക്ക് സ്നേഹബന്ധം ഉണ്ടായിരുന്നുവെന്നും സെഫി പറയുന്നു. താനും ഫാദർ കോട്ടൂരും സിസ്റ്റർ സെഫിയും കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഫാദർ ജോസ് പുത്രികയിലിന്റെ മൊഴിയിൽ പറയുന്നു. ചുറ്റിയകൊണ്ടാണ് സിസ്റ്റർ അഭയുടെ തലക്കടിച്ചത്. കോടാലി, കൂടം എന്നീ വാക്കുകളും പൂതൃക്കയിൽ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പേർ ചേർന്നാണ് അഭയെ കിണറ്റിൽ തള്ളിയിട്ടതെന്നും ഫാദർ ജോസ് പുത്രികയിലിന്റെ മൊഴിയിൽ പറയുന്നു. നാർക്കോ പരിശോധനയുടെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത് കേസിന്റെ ഭാവിയെ ബാധിക്കില്ലെന്ന് സിബിഐ വൃത്തങ്ങൾ മനോരമ ന്യൂസിനെ അറിയിച്ചു. നാർക്കോ പരിശോധനയിൽ പ്രതികൾ പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ തന്നെ പുറത്തുവന്നിട്ടുള്ളതാണ്. കുറ്റപത്രത്തിൽ ഇക്കാര്യം വിശദമായി പറഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഇതിന്റെ ദൃശ്യങ്ങൾ കാണുന്നതിന് തടസ്സമില്ലെന്നും സിബിഐ വൃത്തങ്ങൾ അറിയിച്ചു.